ഹായ് വ്യൂവേഴ്സ്, വെൽക്കം ബാക്ക് ടു നൈനസ് ഡ്രീമി ക്രിയേഷൻസ്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മളുടെ സോൾഡറിങ് അയേണ് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പരിചയപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ ചാനലിൽ ആദ്യം ഒരു മാസം 2 മാസം മുന്നേയൊക്കെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. സോൾഡറിങ് അയൺ എങ്ങനെ ഉപയോഗിക്കാം, എവിടെ നിന്നാണ് മേടിച്ചത്, എത്രയാണ് അതിൻ്റെ റേറ്റ് എന്നുള്ള ഒരു വീഡിയോ ഒക്കെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ താഴെ എനിക്ക് കുറേ മെസ്സേജ്, അതായത് കുറേ കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. ഇത് എവിടെ നിന്നാണ് മേടിച്ചത്, ഇതിന് എത്ര രൂപയാണ്, ഇനിയിപ്പോൾ ഓൺലൈനായിട്ടാണ് മേടിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്യാമോ, അങ്ങനെയൊക്കെ ചോദിച്ചിട്ട് ഒത്തിരി പേര് ഇതിന് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർക്കൊക്കെ ഉള്ള ഒരു വീഡിയോ ആയിട്ടാണ് ഞാനിപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത്. അതായത് ഇതാണ് എൻ്റെ കയ്യിലുള്ള ഇതാ കണ്ടില്ലേ, സോൾഡറിങ് അയൺ എന്ന് പറയുന്ന ഒരു ഡിവൈസ് ഇതാണ് കേട്ടോ. ഇത് വെച്ചിട്ടാണ് ഞാൻ എൻ്റെ ഡ്രസ്സിലൊക്കെ എന്താ പറയുക ഡിസൈൻ ചെയ്യാനായിട്ട് ഫ്ലവേഴ്സൊക്കെ കട്ട് ചെയ്യുന്നത് ഈ ഒരു മെഷീൻ വെച്ചിട്ടാണ്. ഇനി ഡ്രസ്സിൽ വെക്കാൻ മാത്രമല്ല, നമ്മൾ ഈ കുഞ്ഞു പിള്ളേർക്കൊക്കെ ഹെയർ ബോയ്സ് ഒക്കെ ഉണ്ടാക്കില്ലേ, അതും നമുക്ക് കട്ട് ചെയ്യാനായിട്ട് ഈ ഒരു മെഷീൻ വെച്ചിട്ട് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പം നല്ലൊരു അടിപൊളി മെഷീനാണ് കേട്ടോ ഇത്. നല്ല എന്താ പറയുക, നമുക്ക് ഈ തുന്നുന്നവർ, ഇപ്പോൾ വീട്ടിലൊക്കെ ഇരുന്ന് തയ്ക്കുന്നവരായിക്കോട്ടെ, അല്ലെങ്കിൽ വല്ല ബുട്ടീക്കിലൊക്കെ ഉള്ളവരായിക്കോട്ടെ, അവർക്കൊക്കെ വളരെയധികം ഉപകാരപ്പെടുന്ന ഒരു ഉപകരണം കൂടിയാണ് ഈ സോൾഡറിങ് അയൺ. അപ്പോൾ ഇനി ഇതിനെക്കുറിച്ചിട്ട് നമ്മൾക്ക് കൂടുതൽ അറിയാം. അതിന് മുൻപായിട്ട് ആരെങ്കിലും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അതേപോലെ തന്നെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്കിനി ഇതിനെക്കുറിച്ചിട്ട് കൂടുതൽ അറിഞ്ഞാലോ. ഈ സംഭവം ഇതിൻ്റെ റേറ്റ് വരുന്നത് 560 രൂപയാണ്. അപ്പോൾ ഇത് മേടിച്ചിട്ടുള്ളത് തൃശ്ശൂരിൽ നിന്നാണ് കേട്ടോ. തൃശ്ശൂരിൽ നിന്നാണ് ഈ ഒരു മെഷീൻ മേടിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് എൻ്റെ ഏട്ടൻ ഇങ്ങനെ എന്താ പറയുക, തൃശ്ശൂർ പോയപ്പോൾ അവിടെ നിന്ന് മേടിച്ചു കൊടുക്കുന്നതാണ്. അപ്പം ഈ സംഭവം നല്ല അടിപൊളി സംഭവമാണ് കേട്ടോ. ഇനി ഇതിന് റേറ്റ് കമ്മിയായിട്ട് നമുക്ക് ഓരോ ഷോപ്പുകളിൽ കിട്ടാറുണ്ട്. പക്ഷേ ഞാൻ ഇതേപോലെ ഇതിന് മുന്നേ ഒരു ഏട്ടൻ തന്നെ എനിക്കൊരു 150 രൂപ എങ്ങാണ്ട് തോന്നണു, അങ്ങനത്തെ ആ ഒരു റേറ്റുള്ള ഒരു ഇതേപോലെ സോൾഡറിങ് മെഷീന് മേടിച്ചു തന്നു. പക്ഷെ ഞാൻ അതും കൊണ്ട് ചെയ്തിട്ടുണ്ട്. പക്ഷെ എനിക്ക് അത്ര പെർഫെക്ഷൻ അതിൽ കിട്ടിയിട്ടില്ല. പക്ഷെ ഇതുകൊണ്ട് ചെയ്തപ്പോൾ നല്ല അടിപൊളിയായിട്ട് നമ്മുടെ ഫ്ലവേഴ്സൊക്കെ നല്ല നീറ്റായിട്ട് തന്നെ എനിക്ക് കട്ട് ചെയ്യാനായിട്ട് പറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് എങ്ങനെയാണ് ഓൺ ചെയ്യാന്ന് വെച്ചാൽ ഇതുപോലെ ചെറിയൊരു കുഞ്ഞൊരു വയറുണ്ട്. അതിൽ ഈ പ്ലഗിൽ ഈ ഒരു പിന്ന് കുത്തി കൊടുത്താൽ മതി. എന്നിട്ട് സ്വിച്ച് ഓൺ ആക്കുമ്പോൾ ഇവിടെ ഒരു റെഡ് കളറിൽ ഒരു ലൈറ്റ് കത്തും. അതാണിത്. അത് ഒരു 10 അല്ലെങ്കിൽ ഒരു 15 മിനിറ്റ് കഴിയുമ്പോൾ ഈ സംഭവം ഇവിടെ നല്ലതുപോലെ ചൂടാവാൻ തുടങ്ങും കേട്ടോ. അപ്പോൾ ആ നല്ലതുപോലെ ചൂടായതിനു ശേഷം മാത്രമാണ് നമ്മൾ ഡ്രസ്സിൽ, അതായത് തുണിയിൽ വെച്ച് കട്ട് ചെയ്തെടുക്കുന്നത്. അല്ലെങ്കിൽ ചൂടാവാതെ ചെയ്തു പറഞ്ഞാൽ ഒരിക്കലും നീറ്റായിട്ട് കിട്ടില്ല കേട്ടോ. ചിലർ പറയുന്നുണ്ടായിരുന്നു ഇത് നീറ്റാവുന്നില്ല എന്നൊക്കെ. പക്ഷേ ഇത് ചെയ്താൽ നീറ്റാവും. നമ്മൾ നല്ലതുപോലെ ചൂടായിട്ടാണ് ആ സംഭവം ചെയ്തെടുക്കുന്നതെങ്കിൽ കറക്റ്റായിട്ട് നമുക്ക് കിട്ടും. പിന്നെ ഇതിലിപ്പോൾ ഞാൻ ആ ഒരു നിബ് ഇട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ നിബ് ഇട്ടിട്ടില്ല കേട്ടോ. ഒത്തിരി നിബുണ്ട്, 6 നിബ് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ ഇതിൽ. അപ്പോൾ ഞാൻ ഉപയോഗിക്കുന്നത് നല്ല പോയിന്റഡ് ആയിട്ടുള്ള ഒരു നിബാണ്. ബാക്കിയുള്ളതൊന്നും നമുക്ക് ആവശ്യമില്ല. നമ്മൾ ഈ തയ്ക്കുന്നവർക്കൊന്നും ബാക്കിയുള്ള ഈ നിബുകളൊന്നും ആവശ്യമില്ല. അപ്പം നമുക്ക് ഈ 2 നിബ് ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് നല്ല അടിപൊളിയായിട്ടുള്ള ഫ്ലവേഴ്സ് ഇതുകൊണ്ട് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് ഇനി നമ്മൾ ഇതിൻ്റെ ഉള്ളിലേക്ക് ഇടണമെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അതിനാദ്യം ഈ സംഭവം ഉണ്ടല്ലോ, ഇവിടെ നിന്ന് ഇങ്ങനെ ഒന്ന് തിരിച്ചിട്ട് ഇതിനെ ലൂസ് ചെയ്ത് എടുക്കുക. അപ്പോൾ നമുക്കിതിങ്ങനെ പോരും. എന്നിട്ട് ഞാൻ കുറച്ച് നല്ല പോയിന്റഡ് ആയിട്ടുള്ള ആ ഒരു നിബാണ് ഉപയോഗിക്കുന്നത്. അത് ഇതിലോട്ട് ഇങ്ങനെ ഒന്ന് ഇറക്കി കൊടുക്കുക. അതിനുശേഷം ഈ സാധനം ഒന്ന് ഇങ്ങനെ ഇട്ടിട്ട് ഒന്ന് തിരിച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് ടൈറ്റ് ചെയ്യുക. എന്നിട്ട് നമ്മുടെ ഈ പിന്നെ നമ്മുടെ പ്ലക്കിൽ ഇങ്ങനെ കുത്തി കൊടുക്കുക. അപ്പോൾ ഇതിങ്ങനെ ചൂടാവും. ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞു ഇവിടെ ഒരു റെഡ് ലൈറ്റ് കത്തും കേട്ടോ. അപ്പോൾ അത് നല്ലതുപോലെ ചൂടായി കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെ നല്ല ഭംഗിയിൽ കട്ട് ചെയ്തിട്ട് എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഏത് ഷേപ്പിലുള്ള ഫ്ലവേഴ്സ് വേണമെങ്കിലും ഈ ഒരു മെഷീൻ ഉപയോഗിച്ചിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ പിന്നെ എല്ലാവരുടെയും സംശയം എന്താണെന്ന് വെച്ചാൽ ഞാൻ കുറച്ച് ഇതേപോലെ സ്റ്റെൻസിൽ
സ്റ്റെൻസിലുകൾ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ ഇങ്ങനത്തെ. ഇതിൻ്റെ വീഡിയോ ഞാൻ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി കാണാത്തവരുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പോയി കണ്ടു നോക്കുക, അതെങ്ങനെയാണ് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുള്ളതെന്ന്. അപ്പോൾ ഈ ഒരു എന്താ പറയുക കട്ടിങ്സ് ഒക്കെ എങ്ങനെയാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളതെന്ന് നമുക്ക് ആ വീഡിയോയിൽ പോയി കഴിഞ്ഞാൽ കാണാൻ പറ്റും. അപ്പോൾ ഇനി അതെങ്ങനെയാണ് കട്ട് ചെയ്തതെന്ന് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു സംഭവം നല്ല അടിപൊളി സംഭവമാണ് കേട്ടോ. കാരണം നമുക്ക് ഈ ഒരു നമ്മൾ പേപ്പറിൽ വെച്ച് ചെയ്യുന്നതിനെയും കാട്ടിയും, അതായത് കാണിച്ചു തരാം. ഇപ്പോൾ ഇതാണ്ടോ പേപ്പറിൽ വെച്ചിട്ട്, ഇത് പേപ്പറിലൊക്കെ ഇങ്ങനെ എനിക്ക് കിട്ടിയതാണ് കേട്ടോ. ഞാനൊരു കടയിൽ നിന്ന് മേടിച്ചതാണ് ഇത്. അപ്പോൾ ഇത് പേപ്പറിലൊക്കെ വെച്ച് കട്ട് ചെയ്യുമ്പോൾ കുറച്ച് കഴിയുമ്പോൾ ഇത് നാശമായി പോകും, ഈ പേപ്പർ നാശമായി പോകും. അപ്പോൾ നമ്മൾ വീണ്ടും വേറെ പേപ്പറിൽ വെച്ചിട്ട് ഇത് കട്ട് ചെയ്തിട്ട് എടുത്തിട്ട് വേണം വീണ്ടും നമ്മൾ തുണിയിൽ വെച്ച് കട്ട് ചെയ്യാനായിട്ട്. അപ്പോൾ അതിനെക്കാട്ടി നല്ലത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ സ്പ്രൈറ്റിൻ്റെ കുപ്പിയൊക്കെ ഉണ്ടാവില്ലേ, 7-Upൻ്റെ ബോട്ടിൽ, സാധാരണ പ്ലാസ്റ്റിക് ബോട്ടിലല്ല കേട്ടോ, ഇതൊരു ഇങ്ങനെ എന്താ പറയുക ഒരു അലുമിനിയം പോലത്തെ, അലുമിനിയം എന്നല്ല അങ്ങനത്തെ ഒരു ഷീറ്റാണിത്. അപ്പോൾ അതാവുമ്പോൾ ഒരിക്കലും കേടുവരില്ല. നമുക്ക് എത്ര പീസ് വേണമെങ്കിലും കട്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇത് കേടുവരാതെ തന്നെ ഇങ്ങനെ കുറേ കാലം നമുക്ക് ഉപയോഗിക്കാനും പറ്റും കേട്ടോ. മറ്റേത് നമുക്ക് പെട്ടെന്ന് തന്നെ നാശമായി പോവും. ഇതൊന്നും നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാൻ അറിയില്ല, അങ്ങനെ ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ നമ്മൾ ബിസ്ക്കറ്റിൻ്റെ ഒരു പാക്കറ്റ് ഉണ്ടാവുമല്ലോ, അതായത് കുറച്ച് കട്ടിയുള്ള ഒരു ബോക്സ് പോലെയൊക്കെ വരുന്ന ബിസ്ക്കറ്റിൻ്റെ എന്താ പറയുക പാക്കറ്റുകൾ, അപ്പം അതൊന്നൊക്കെ ഇതേപോലെ വരച്ചെടുത്തിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഓരോ ഡിസൈൻസും നമുക്ക് കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് അതുകൊണ്ട് തുണിയിൽ വെച്ചിട്ട് കട്ട് ചെയ്തെടുത്ത് നല്ല ഭംഗിയിലെ ഫ്ലവേഴ്സോ അല്ലെങ്കിൽ ഫ്ലവേഴ്സ് മാത്രമല്ല എന്തിൻ്റെ ഡിസൈൻസ് വേണമെങ്കിലും നമുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഇനി അതുകൂടാതെ നമ്മൾക്ക് ഇപ്പോൾ എല്ലാപ്പോഴും ഒക്കെ ഡ്രസ്സ് എടുക്കില്ലേ, അപ്പോൾ ഈ പിള്ളേരുടെ ഡ്രസ്സോ അല്ലെങ്കിൽ വലിയവരുടെ ജീൻസോ അങ്ങനെയൊക്കെ എടുക്കുമ്പോൾ നമുക്ക് അതിൽ കുറച്ച് ഇതുപോലെ ഇങ്ങനെ ടാഗുകൾ കിട്ടും. നിങ്ങൾ ഈ ടാഗുകളൊക്കെ വലിച്ചെറിയില്ലേ ചെയ്യുക, എങ്കിൽ ഇത് വലിച്ചെറിയണ്ട കേട്ടോ. കാരണം ഇതിൽ നോക്കിയ അടിപൊളി ഷേപ്പുകൾ ഇതിൽ തന്നെ ഉണ്ട്, കണ്ടില്ലേ. ഇത് ഞാൻ എൻ്റെ മോൻ്റെ ഡ്രസ്സ് മേടിച്ചപ്പോൾ കിട്ടിയതാണ്. അപ്പോൾ അതിൽ നോക്കിക്കേ, കറക്റ്റ് നല്ല റൗണ്ട് ഷേപ്പിലുള്ള എന്താ പറയുക ഒരു ഇത് കിട്ടിയിട്ടുണ്ട്, സ്റ്റെൻസിൽ പോലെ. അപ്പോൾ ഇതൊക്കെ വെച്ചിട്ട് നമുക്കത് കട്ട് ചെയ്തെടുക്കാം. അതേപോലെ തന്നെ കണ്ടില്ലേ പല ഷേപ്പിൽ, ഇത് ഒരു ചതുരം പോലെയൊക്കെ കണ്ടില്ലേ ഇങ്ങനെ കിട്ടും. പിന്നെ ഓവൽ ഷേപ്പിൽ അങ്ങനെ കിട്ടും. പിന്നെ ഇത് കണ്ടില്ലേ, ഇതിൻ്റെ റേറ്റ് കൂടി ഇതിലുണ്ട്. അപ്പോൾ ഇതും ഇതേപോലെ ഒരു മോളുടെ ഡ്രസ്സ് മേടിച്ചപ്പോൾ കിട്ടിയതാണ്. അത് കണ്ടില്ലേ ബട്ടർഫ്ലൈയുടെ ഒരു ഇതാണ്. അപ്പോൾ ഇതൊക്കെ വെച്ചിട്ട് നമുക്ക് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇനി ആരും ഇതും കളയണ്ട കേട്ടോ. അതേപോലെ നോക്കിയേ ഈ ഒരു ഷേപ്പ്, ഇതൊക്കെ നമ്മുടെ ഡ്രസ്സ് മേടിക്കുമ്പോൾ കിട്ടുന്ന ഓരോ ടാഗുകളാണ്. അപ്പോൾ ഇതൊന്നും ഇനി കളയണ്ട. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്ക് ഓരോ ഡിസൈൻസും ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. ഇനി ഇത് പോരാതെ ഇതേപോലത്തെ കുറച്ച് ഈ വുഡിൻ്റെയൊക്കെ എന്താ പറയുക സ്റ്റെൻസിൽസ് നമുക്ക് ഓൺലൈനായിട്ട് മേടിക്കാൻ കിട്ടും. പക്ഷെ അതിനൊക്കെ കുറച്ച് ഒത്തിരി റേറ്റ് ഉണ്ട്. നമ്മൾ കൂടുതൽ വർക്ക് ചെയ്ത് കൊടുക്കുന്നവരാണെങ്കിൽ അത് മേടിക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. കാരണം കുറേ നമുക്ക് ഇതേപോലെ കേടുവരാതെ ഒത്തിരി നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും. മറ്റത് നമ്മൾ ഇപ്പോൾ ഒന്നും ചെയ്യുന്നില്ല, നമ്മളുടെ ഡ്രസ്സ് മാത്രമേ ചെയ്യുന്നുള്ളൂ അല്ലെങ്കിൽ വല്ലപ്പോഴൊക്കെ ചെയ്യുന്നുള്ളതെങ്കിൽ അത് മേടിച്ച് വെറുതെ പൈസ കളയണമെന്നില്ല. അതിനൊക്കെ ഉപകാരം നമ്മുടെ ആ ഒരു ബിസ്ക്കറ്റിൻ്റെയൊക്കെ ഓരോ ബോക്സുകളുണ്ടല്ലോ, അതോ അങ്ങനെയൊക്കെ മതി. അതാവുമ്പോൾ നമുക്ക് ഒത്തിരി പൈസ കൂടുതലായിട്ട് കൊടുക്കേണ്ട ആവശ്യവും വരുന്നില്ല. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇനി ആർക്കും ഈ സോൾഡറിങ് മെഷീനെ കുറിച്ചുള്ള ഒരു സംശയവും ഉണ്ടാവില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ ഞാൻ വീണ്ടും പറയുന്നു, ഞാനിത് ഓൺലൈൻ ഷോപ്പിൽ നിന്നല്ല മേടിച്ചത്, ഒരു ഇലക്ട്രിക്കൽ ഷോപ്പിൽ നിന്നാണ് കേട്ടോ. നമ്മൾ ഇലക്ട്രോണിക്സിൻ്റെ സാധനങ്ങളൊക്കെ വിൽക്കുന്ന ഒരു കടയുണ്ടല്ലോ, ഇങ്ങനെ എന്താ പറയുക സ്ക്രൂ ഡ്രൈവർ അങ്ങനെയൊക്കെ കുറേ സംഭവങ്ങളൊക്കെ വിൽക്കുന്ന ഒരു കട, അതിന്നാണ്. പിന്നെ ഇനിയിപ്പോൾ ഇത് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചിലപ്പോൾ അവൈലബിൾ ആവും മറ്റേ തൃശ്ശൂരുള്ള ഫെജി ഏജൻസീസ് എന്ന് പറഞ്ഞിട്ട് പുത്തമ്പള്ളിയുടെ അവിടെ ഒരു ക്രാഫ്റ്റിൻ്റെ ഷോപ്പ് ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടെയൊക്കെ പോയി കഴിഞ്ഞാൽ ആ പരിസരത്തൊക്കെ പോയി കഴിഞ്ഞു പറഞ്ഞാൽ ഇതെന്തായാലും കിട്ടും. അപ്പോൾ റേറ്റ് ഉള്ളതുമുണ്ട് റേറ്റ് ഇല്ലാത്തതുമുണ്ട്. റേറ്റ് ഇല്ലാത്തത് എനിക്ക് തോന്നുന്നു കുറച്ച് ക്വാളിറ്റി കുറവായിരിക്കുമെന്ന് ഞാൻ ഉപയോഗിച്ചത് കൊണ്ടാണ് കേട്ടോ ഞാൻ പറയുന്നത്. എനിക്ക് അങ്ങനെയാണ് ഫീൽ ചെയ്തത്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് അറിയില്ല. അപ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ നല്ല കംഫേർട്ടായിട്ട് തോന്നിയത് ഈ ഒരു മെഷീൻ ഉപയോഗിച്ച് കട്ട് ചെയ്തെടുക്കുമ്പോഴാണ്. പിന്നെ
ഇത് ഓണാക്കാനൊക്കെ വളരെയധികം എളുപ്പമാണ്, ഒരു പണിയില്ല. പിന്നെ ഇത് നമ്മൾ ഉപയോഗിക്കുമ്പോൾ തീർച്ചയായും നമ്മുടെ അടുത്ത് പിള്ളേരൊന്നും ഉണ്ടാവാൻ പാടില്ല കേട്ടോ. കാരണം അവരുടെ കൈയൊക്കെ പൊള്ളാൻ സാധ്യതയുണ്ട്. പിന്നെ അവരുടെ മാത്രമല്ല നമ്മുടെയും കൈ പൊള്ളും, അത് ഉറപ്പാണ്. കാരണം അത്ര അധികം ചൂട് ഇവിടെ ഇത്രയും ഭാഗം ഭയങ്കര ചൂടായിരിക്കും കേട്ടോ. അപ്പോൾ ഇവിടെ പിടിച്ചിട്ടാണ്, ഈ ഒരു ബ്ലാക്ക് കളറിലുള്ള അവിടെ പിടിച്ചിട്ടാണ് ഞാൻ വരച്ചിങ്ങനെ എടുക്കാറുള്ളത്. അപ്പം എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും സോൾഡറിങ് മെഷീനെ കുറിച്ചിട്ട് അറിയാമെന്ന് ഞാൻ വിചാരിക്കുന്നു കേട്ടോ. എൻ്റെ വീഡിയോയിലൂടെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ ഇത് ഉപയോഗിച്ചുകൊണ്ടുള്ള പല ഡിസൈൻസും പല എന്താ പറയുക ഹെയർ ബാൻഡുകളും ഹെയർ ബോയ്സും ഒക്കെ ഞാൻ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നുണ്ട്. കാരണം എനിക്ക് വീഡിയോ എടുക്കാനും പിന്നെ മോനുള്ളത് കൊണ്ട്, ഒരു 2.5 വയസ്സായിട്ടുള്ളൂ മോന്. അപ്പോൾ അവനുള്ളത് കൊണ്ടൊക്കെ വീഡിയോസൊക്കെ എടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ എങ്ങനെയായാലും വേണ്ടില്ല, ഞാൻ പിന്നെ പതിയെ ഞാൻ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അതേപോലെ തന്നെ കമൻ്റ് അറിയിക്കുക, അതേപോലെ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. താങ്ക് യു ഫോർ വാച്ചിങ്.